ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഗോതമ്പ് പൊടിയും പഴവും കൊണ്ടുള്ള ഒരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. ഇതിനായി 3 ചെറിയ പഴം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പീസ് ശർക്കര. ഈ ജാറിൽ നേരത്തെ എടുത്ത 3 പഴം, ആ ശർക്കര അത് ഉരുക്കി അരിച്ച് അത് ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ 1 കപ്പ് ഗോതമ്പ് പൊടി, 1/4 ടീസ്പൂൺ ഈസ്റ്റ്, ഇത്രയാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ ഗോതമ്പ് പൊടി, പഴം, ശർക്കര, 1/4 ടീസ്പൂൺ ഈസ്റ്റ്, 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, ഇതെല്ലാം കൂടി അരച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഇത് അരമണിക്കൂർ അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഇത് അരമണിക്കൂറായി. ഇനി നമുക്കിത് ചെറിയ ഉരുളകളാക്കി എണ്ണയിലേക്ക് ഇടാം. അങ്ങനെ എണ്ണ നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇത് ഓരോന്ന് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. മീഡിയം ഫ്ലെയിമിൽ ഇടുമ്പോൾ തന്നെ ഇത് ചൂട് കൂടുതലാണെങ്കിൽ, എണ്ണയ്ക്ക് ചൂട് കൂടുതലാവുമ്പോൾ അത് ലോ ഫ്ലെയിമിലേക്ക് കുറച്ച് നേരം മാറ്റണം. ഇതിനി നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ബാക്കിയുള്ള മാവും ഇതുപോലെ ഇടാം. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. അങ്ങനെ ഗോതമ്പ് പൊടിയും പഴവും കൊണ്ടുള്ള വളരെ സ്വാദേറിയ, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരം റെഡിയായി. എല്ലാവരും ഇത് ചെയ്തു നോക്കണം. എല്ലാവരും സുഖമായിരിക്കാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി.